back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. നമ്മളെല്ലാവരും കൂടി ഇന്ന് ഒരു സ്ഥലം വരെ പോവാണ്. എവിടേക്കാ പോണത്? പെരിന്തൽമണ്ണ. എവിടേക്കാണ്? അമാന പെരിന്തൽമണ്ണ ഷോറൂമിലാണ്. അപ്പോൾ അതൊരു സർപ്രൈസ് ആണ്. നമുക്ക് അവിടെ പോയിട്ട് കാണാം എന്താന്നുള്ളത്. അപ്പൊ ഇനി പോണ വഴിക്കൊക്കെ കാണാം. നമ്മൾ ടൊയോട്ടോൻ്റെ ഷോപ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ, ഷോറൂമിലെത്തിയിട്ടുണ്ട്. ഇനി ഉള്ളിൽ കയറി നോക്കാം. ഈവനിങ് ടൈമാണ്. നമ്മളിവിടെ എത്തുമ്പോൾ തന്നെ ഏകദേശം ഒരു 5:30 സമയമായിട്ടുണ്ട് കേട്ടോ. നമുക്ക് 5:30-ക്കായിരുന്നു ഡെലിവറി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ എത്തി കുറച്ച് ഫോർമാലിറ്റീസ് ഒക്കെ ഉണ്ടാവും എന്നുള്ളത് എന്തായാലും അറിയാമായിരുന്നു. ഇവിടെ ഒരുപാട് കാറുകൾ ഇതാ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓണം സീസൺ ആയതുകൊണ്ട് ഒരു മാവേലിയും പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. ഇത് റെഡിമെയ്ഡ് പൂക്കളാണ് കേട്ടോ, പ്ലാസ്റ്റിക് ആണ്, പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ നമുക്ക് കോഫിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല സ്വീകരണമായിരുന്നു. അവിടെ പോയപ്പോൾ തന്നെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് കോഫിയാണോ ടീ ആണോ എന്താണെന്ന് ചോദിച്ചിട്ടാണ് അവർ എടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി കോഫി ആയിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ അവിടെ ഇങ്ങനെ ഇരുന്നു. അതിൻ്റെ ഫോർമാലിറ്റീസും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡി ആവുന്നത് വരെ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് നമ്മളുടെ കാറിൻ്റെ അടുത്തേക്ക് പോയത്. ഏതായാലും നമ്മൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഞാൻ ഈ ഷോറൂം ഒന്ന് ചുറ്റി കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഒരുപാട് കാറുകൾ ഇവിടെ ഇങ്ങനെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ആദ്യം കാണുന്നത് ഗ്ലാൻസയാണ്. നല്ലൊരു മെറൂൺ ഷെയ്ഡുള്ള ഒരു ഗ്ലാൻസ എന്നിട്ട് എന്ത് ഭംഗി അത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ഫോർച്യൂണറാണ്. നല്ല ജെറ്റ് ബ്ലാക്ക് കളറുള്ള ഒരു ഫോർച്യൂണർ പിന്നെ അധികം എടുത്ത് പറയണ്ടല്ലോ, എപ്പോഴും ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ളൊരു വെഹിക്കിളാണ് ഫോർച്യൂണർ. പിന്നെ ഇതാ ഇവിടെ ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു സംഭവം കണ്ടു കേട്ടോ. ഇതൊരു 4x4 പിക്കപ്പ് ട്രക്കാണ്. ഹൈലക്സ് എന്ന് പറയുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. ഇതിന്റെ ആ ഒരു ഡെമോൺസ്ട്രേഷൻ ഭയങ്കര അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മൾ ഫൈനലി നമ്മളെ കാറിൻ്റെ അടുത്തേക്ക് എത്തി. അത് നല്ല സർപ്രൈസിങ് ആയിട്ട് അവർ ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെന്തായാലും ഭയങ്കര അടിപൊളിയായി. ഒരുപാട് സന്തോഷമുള്ളൊരു മൊമെന്റ് ആയിരുന്നു ഇത്. കാരണം നമ്മളൊരു 10 മാസമായി ഇതിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. നമ്മളൊരു 10 മാസം മുന്നേ ബുക്ക് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു കാറ്. പിന്നീട് ഇപ്പോഴാണ് ഇത് റിസീവ് ആവുന്നത്. അതിൻ്റെ ഒരു ഹാപ്പിനെസ് എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഇതിന്റെ കൂട്ടത്തിൽ അവർ ഓണം സീസൺ ആയതുകൊണ്ട് തന്നെ കുറച്ച് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു സെറ്റ് മുണ്ടും അതുപോലെ കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഫോട്ടോ സെഷനൊക്കെ തീർന്നതിന് ശേഷം നമ്മൾ കാറിന്റെ ബാക്കി കാര്യങ്ങളിലേക്കൊക്കെ കടന്നു. അപ്പോൾ ഒഫീഷ്യൽ കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് ക്ലോസ് ആയി. ഇനി നമ്മൾ വണ്ടി എടുക്കുക പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ പുതിയ വണ്ടി ആയതുകൊണ്ട് തന്നെ കുറച്ച് നമ്മൾ അതിന്റെ കാര്യങ്ങളൊക്കെ പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്ര നേരം കാർ ഏതാണ് ഡീറ്റെയിൽസ് ഒന്നും ഞാൻ പറഞ്ഞില്ല. ഇത് കണ്ടപ്പോൾ തന്നെ കുറെ പേർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ഇത് ടൊയോട്ടയുടെ ഇന്നോവ ഹൈക്രോസ് ആണ് കേട്ടോ. ഹൈബ്രിഡ് വേരിയന്റ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഫുൾ ഓപ്ഷൻ ആണ്. നല്ല ബ്ലാക്ക് കളറുള്ള ഒരു വെഹിക്കിളാണ്. ബ്ലാക്ക് എടുക്കണം എന്നുള്ളത് കുറേ കാലമായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോൾ കാറിന്റെ ബാക്കി ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറയുന്ന വീഡിയോ ഞാൻ വേറെ ചെയ്യാം കേട്ടോ. അത് ഇനി ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്ന ഒരു വീഡിയോ തന്നെ ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഓപ്പറേഷനൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ നമ്മൾ ഏതാണ്ട് കാറൊക്കെ എടുത്ത് പുറത്തിറങ്ങിയപ്പോൾ തന്നെ അത്യാവശ്യം വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ. രാത്രി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാർ എടുത്തു. നമ്മളിനി പോവാണ്. അപ്പോൾ ഇനി കണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം ഓടിച്ചു നോക്കണം എന്നുള്ളത്. ഏതായാലും ഞാനും ഒന്ന് കയറി നോക്കി. ഞാൻ ഓടിച്ചു നോക്കി. സൂപ്പറാണ്, അടിപൊളിയാണ്, നോ വേർഡ്സ്. അപ്പോൾ ഇനി കോ ഡ്രൈവർ സീറ്റിലേക്ക് ഞാൻ കയറുകയാണ്. നമ്മളെ ഡ്രൈവർ ഡ്രൈവർ എങ്ങനെയുണ്ട് നമ്മളെ കാറ്? നല്ല എക്സ്പീരിയൻസ്, അടിപൊളിയാണ് അല്ലേ? അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ എടുത്ത് ഇനി വണ്ടി തിരിച്ചു പോവുകയാണ്. അപ്പോൾ നമ്മൾ 2 വണ്ടിയിലാണ് പോകുന്നത്. പുതിയ വണ്ടിയുണ്ട്, പഴയ വണ്ടിയുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്താണെങ്കിലും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ കൂടുതൽ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടിൽ ദെൻ ബൈ.